സാധാരണ ഒരു ഫാനുമായിട്ട് നോക്കുമ്പോൾ വളരെ അധികം കുറഞ്ഞ കറണ്ട് മാത്രം എടുത്ത് വർക്ക് ചെയ്യുന്ന ഫാനാണ് BLDC ഫാൻ. BLDC ഫാനെ കുറിച്ച് ഏറ്റവും കൂടുതൽ വീഡിയോയും അതുമണം വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റും ചെയ്തിരിക്കുന്ന മലയാളത്തിലെ ഒരു ചാനലാണ് നമ്മുടെ ചാനൽ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. നമുക്ക് ആമസോണിൽ നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ മിക്ക സമയത്തും കാണുന്ന ഒരു ഫാനാണ് പോളിക്യാപ്പിൻ്റെ BLDC ഫാൻ. എന്തായാലും ആ ഒരു ഫാനാണ് നിങ്ങളെ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഫാൻ നമുക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് ആദ്യം പറയാം. ഈ കാണുന്ന സാധാരണ ഒരു ഫാൻ നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചു 6 മാസം മുമ്പ്. 1350 രൂപയ്ക്കാണ് ഈ ഫാൻ മേടിച്ചത്. പക്ഷേ ഇത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞപ്പോൾ കമ്പനിയിൽ നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. കമ്പനി 10 ദിവസമായിട്ടും ഇത് പരിഹരിക്കാൻ പറ്റില്ല. കാരണം ഈ മോട്ടറും ഇതിൻ്റെ പാർട്സും ഇവരുടെ കയ്യിൽ സ്റ്റോക്കില്ല. അതിനൊരു കാരണമുണ്ട്. ഇപ്പം നമ്മൾ നല്ല ഡിസൈനുള്ളൊരു ഫാൻ ആമസോണിൽ നിന്നൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പാർട്സ് ഒന്നും നമ്മുടെ കേരളത്തിൽ കമ്പനിയുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പോൾ അവർ നോക്കുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് ആയിരിക്കും. കമ്പനി നോക്കുമ്പോൾ BLDC ഫാനും നോർമൽ ഫാനും തമ്മിൽ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കമ്പനി BLDC ഫാൻ തന്നു എന്നല്ലാണ്ട് ഇവിടെ വേറെ സംഭവമൊന്നുമില്ല. എന്തായാലും ഞാനിതിൻ്റെ അയലോക്കത്തെ ഒരു വീട്ടിലേക്കാണ് മേടിച്ചത്. പുള്ളിക്ക് എന്തായാലും ഹാപ്പിയായി. കാരണം BLDC ഫാൻ പുള്ളിക്ക് കിട്ടി, റിമോട്ടുള്ള ഫാൻ കിട്ടി, സാധാ ഫാൻ മാറ്റി കിട്ടി. അതും പ്രത്യേകിച്ച് പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അയലോക്കാരൻ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. പുള്ളിക്ക് അടിപൊളി ഫാൻ കിട്ടി. അതുകൊണ്ട് നമ്മൾ ഹാപ്പി, കമ്പനി ഹാപ്പി, എല്ലാവരും ഹാപ്പി. പിന്നെ ഈ ഫാൻ്റെ റിവ്യൂവിലേക്ക് നമുക്ക് പോകാം. പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഫാൻ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ സമയം ഉപയോഗിക്കുന്ന ഫാൻ മാറ്റിയിട്ടാണ് അവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫാനിൽ നിന്നുള്ള കറണ്ടിൻ്റെ ലാഭം ഉപയോഗിച്ചിട്ട് തന്നെ പുള്ളിക്ക് ഈ ഫാൻ ഒരു വർഷം കൊണ്ട് തന്നെ ലാഭത്തിലായിട്ട് തീരും. പിന്നെ ഇതിൻ്റെ വാറണ്ടി കഴിഞ്ഞിട്ട് ഇത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലും എടുത്ത് പള്ളേ കളഞ്ഞാലും പുള്ളിക്ക് ഒരു നഷ്ടവും വരുന്നില്ല. കാരണം അത്ര കറണ്ട് ബില്ല് പുള്ളി സേവ് ചെയ്തു. നമുക്ക് ഈ ഫാൻ ആമസോണിൽ നിന്ന് 2200 രൂപയ്ക്ക് മേടിച്ചാൽ നഷ്ടമാണ് ലാഭമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻ വലിയ കുഴപ്പമൊന്നുമില്ല ഞാൻ നോക്കിയിട്ട്. പക്ഷേ ഇതിൻ്റെ റിമോട്ടാണെങ്കിൽ അത്ര നല്ല ക്വാളിറ്റി ഒന്നുമല്ല. നിങ്ങളുടെ വീട്ടിൽ ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ച് കടിച്ചു കഴിഞ്ഞാൽ തന്നെ റിമോട്ട് പൊട്ടിപ്പോവും. ആ ഒരു ക്വാളിറ്റി റിമോട്ടിനുള്ളൂ. റിമോട്ട് എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. നിലത്തി ഇടയിലൊക്കെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമാവും. പിന്നെ ഇത് RF റിമോട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് ഞെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചുമ്മാ എങ്ങനെ ഞെക്കി കഴിഞ്ഞാലും വർക്കാവും. നമ്മൾ പുരാതന IR റിമോട്ട് പോലെയല്ല. RF എന്ന് വെച്ചാൽ റേഡിയോ ഫ്രീക്വൻസിയാണ്. അതുകൊണ്ട് നമുക്ക് എങ്ങനെയും പിടിച്ച് നിൽക്കാം. ഈ കാണുന്ന ഫാൻ്റെ മുകൾ ഭാഗത്തിലാണ് ഇതിൻ്റെ PCB ഒക്കെ കമ്പനി സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് വരുന്ന സമയത്ത് PCB അടിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് മാറ്റി വയ്ക്കാൻ സാധിക്കും. ഈ ഒരു ഫാൻ 28 വാട്ടിലാണ് വർക്കാവുന്നത്. പക്ഷേ നിങ്ങൾ സ്പീഡ് 1ലും 2വിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ വാട്ട് മാത്രമേ എടുക്കുകയുള്ളൂ. ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോഴാണ് 28 വാട്ട് എടുക്കുന്നത്. ഈ ഒരു ഫാനിൽ കണക്ഷൻ കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് സാധാരണ കണക്ഷൻ കൊടുക്കുന്ന പോലെ തന്നെ 2 വയറുകളുടെ സഹായത്തോടെ ഫേസും ന്യൂട്രും കൊടുക്കുക. കണക്ഷൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ നിങ്ങൾ റെഗുലേറ്ററൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ റെഗുലേറ്ററൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഡയറക്റ്റ് കൊടുക്കുക. BLDC ഫാൻ ഒരിക്കലും റെഗുലേറ്റർ വഴി കൊടുക്കാൻ പാടില്ല. പോളിക്യാപ്പിൻ്റെ BLDC ഫാൻ ഉപയോഗിക്കുന്ന കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കാം. നിങ്ങൾ മറ്റ് കമ്പനിയുടെ ഫാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും താഴെ അറിയിച്ചാലും കുഴപ്പമൊന്നുമില്ല. പോളിക്യാപ്പ് ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും അറിയിക്കാം. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫാൻ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു പ്രൈസിലും ഇതിനേക്കാളും 100-300 രൂപ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നല്ല ഫാനൊക്കെ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇത് 2 വർഷമേ വാറണ്ടി ഉള്ളൂ. മറ്റ് പല കമ്പനിയും 3 വർഷം 5 വർഷമൊക്കെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇത് മേടിക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ മേടിക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം മാത്രമാണ്. നമ്മൾ ഈ ഒരു ഫാൻ മേടിക്കാനായിട്ട് നിങ്ങളോട് പറയില്ല. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ എല്ലാ നന്ദി പറഞ്ഞുകൊള്ളുന്നു.